ഹായ് ഗായ്സ്, എല്ലാവർക്കും ഞാൻ എല്ലാവർക്കാരന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്, എല്ലാവർക്കും തിരക്കുണ്ട്. പക്ഷെ നാഷണൽ ഹൈവേയിലുള്ള ഒരു ടോള് നമ്മളെ വളരെ അധികം കാലമായിട്ട് ബുദ്ധിമുട്ടിക്കാണ്. അത് റോഡ് നന്നാക്കിന്ന് പറഞ്ഞിട്ടാണ് അവര് ബുദ്ധിമുട്ടിക്കണേ. പക്ഷെ അത് ആ ടോള് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോയ ആ റോഡ് പൊട്ടി പൊളിഞ്ഞിട്ട് വൺ വേ കൂടെ ടു വേ ആക്കിയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ട്. അതൊക്കെ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പാലേക്കര ടോളിനെ പറ്റിയാണ് പറയുന്നത്. വളരെയധികം ദയനീയ ഒരു അവസ്ഥയാണ്. കാരണം എത്ര കൊല്ലങ്ങളായിട്ടും അവർ ടോൾ പിരിക്കൽ നിർത്തിയില്ല. അതിനെതിരെ സർക്കാരോ അവരൊന്നും എതിരായിട്ടൊന്നും ചെയ്യണമില്ല. എത്ര അധികം തിരക്കുള്ള ആൾക്കാര് അവിടെ ഫാസ്റ്റാക്കി കൂടെ പോലും പോവാൻ പറ്റാത്ത അവസ്ഥ. അവിടെയും തിരക്ക്. മറ്റേ തൃശ്ശൂർ പൂരത്തിന് വെടിക്കുറ്റി വെച്ച് വെച്ചേക്കണ പോലെയാണ്. ഒരു കിലോമീറ്ററോളം ഈ തിരക്കിന് നിൽക്കുക. അപ്പോ ഞാൻ പോണ വഴിക്ക് എടുക്കാൻ പറ്റില്ല, വരണ വഴിക്ക് എടുക്കാണ്. അപ്പോ എന്റെ ഒപ്പം ഉള്ളത് അഖിൽ. അപ്പോ നമ്മള് ഇപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാണ്. ഞാൻ അവിടെ എത്തിയിട്ട് ഇനി ബാക്കിയുള്ള കാര്യം പറഞ്ഞുതരാം. നമ്മള് പാലേക്കര ടോളിന്റെ അവിടെ എത്താറായി. പിന്നെ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള സംഭവങ്ങളെ ഞങ്ങൾക്ക് കാണിച്ചുതരാം. ഇമ്മാതിരി തിരക്ക്, എത്രയോ ആൾക്കാരിങ്ങനെ കണ്ട ടോളിന്റെ അവസ്ഥ. ഇതിപ്പോ എത്ര കൊല്ലായി ഉണ്ടാവും അറിയോ? എത്ര കൊല്ലായിട്ടും ഇത് നമുക്ക് ഗവൺമെന്റിന് കിട്ടുന്നൊന്നുമല്ല, ഇത് പ്രൈവറ്റ് ആണ്. പ്രൈവറ്റ് ആയിട്ട് വരെ ഇതിപ്പോ എത്ര കാലമായിട്ടും ഇവർക്ക് ടോള് മാറ്റാൻ പറ്റിയിട്ടില്ല. ഈ സംഭവം ശരിക്കും അരാജകത്വം തന്നെയാണ്. നോക്കിയേ എത്ര ആൾക്കാര് ഇതിലിപ്പോ എത്രയോ തിരക്കുള്ള ആൾക്കാരുണ്ടാവും. ഈ റോഡിന്റെ കാര്യം പിന്നെ പറയണ്ട, പോണ വഴിക്ക് എത്ര കുണ്ടും കുഴിയുണ്ട്. വാഴ വയ്ക്കാം അതിൻ്റെ ഉള്ളിൽ. അതാണ് അവസ്ഥ. ഇതിപ്പോ ഇത് ശരിക്കും നിർത്തേണ്ട അവസ്ഥ. ഇത് ഫുള്ള് പ്രൈവറ്റ് ആക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ മെയിൻ ആയിട്ട് വരുന്നത്. ഇനിയിപ്പോ നമ്മൾ അനുഭവിക്കുക. അല്ലാണ്ട് നമ്മള് മനുഷ്യന്മാരെ നോക്കൂത്തിയാളാക്കുന്ന ഒരു നാടകമാണ് ശരിക്കും ഇവിടെ നടക്കണത്. നമ്മള് പ്രതികരിക്കണില്ല. നമ്മൾക്ക് പ്രതികരിക്കാൻ ഇപ്പൊ ഓൺലൈൻ മാധ്യമങ്ങൾ ഉണ്ടായിട്ടും ഇതൊന്നും ആരും അങ്ങനെ പ്രതികരിക്കണില്ല. ശരിക്കും എല്ലാവരും ഇതിനെതിരെ ചെയ്യണം. കാരണം ഇത് റോഡ് നന്നാക്കിയതിന്റെ പേരിലാണ് ഈ ടോള് വാങ്ങണത്. ലാഭം കിട്ടി, അത് കഴിഞ്ഞ് നിർത്തണ്ടേ. ഇതൊന്നാമത് ഗവൺമെന്റിനല്ല, ഗവൺമെന്റിന്റെ ഇതിലേക്കല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെയും ഒരു ഇതുണ്ട്. കാരണം നമ്മൾക്ക് വേണ്ടി ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിട്ട് കുട്ടികളോടൊന്നും. ഇതിപ്പോ നമ്മള് വന്ന വഴിയോ, ഞാൻ കാണിക്കാൻ പറഞ്ഞു, വന്ന വഴിയിലെ വൺ വേ പോണ വഴിയിൽ തന്നെ ടു വേ ആക്കിണ്ട്. അത് അവിടുത്തെ വഴി റോഡ് നന്നാക്കാൻ വേണ്ടിട്ട് ഫുള്ള് പൊളിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനങ്ങളെ കഷ്ടത്തിലാക്കണ ഒരു അവസ്ഥയെ കൂടിയാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും തിരക്കുള്ളവരാണ്. അപ്പൊ അതിനനുസരിച്ച് മാറണം. എല്ലാവർക്കും തിരക്കുണ്ട്. പിന്നെ വേറെ ഒരു നിയമമുണ്ടല്ലോ, നാല് വണ്ടി കൂടുതൽ ഇവിടെ വെക്കാൻ പാടില്ല എന്ന് കണ്ട. ഇതിപ്പോ എത്ര വണ്ടിയാ ഇതിന്റെ പിന്നില് വണ്ടികൾ എടുക്ക് നോക്കണേ നോക്കിയ പിന്നേക്ക് മറ്റേ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിന്റെ കുറ്റി വെച്ച പോലെയാ അറ്റം വരെ ഉണ്ട്. എത്രയോ ആൾക്കാർ ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ടോള് കൊടുക്കാൻ വേണ്ടിട്ട് പിടിച്ചു വെക്കാണ് ശരിക്കും. അതിനെതിരെ നമ്മള് പ്രതികരിക്കണം. പ്രതികരിക്കാണ്ട പറ്റില്ല. എത്ര ഇവിടെ പെട്രോളാണ് ഇവിടെ നഷ്ടം വരുന്നത്? ഒന്നാമത് ഇപ്പൊ റോഡ് പൊളിഞ്ഞിട്ട് മൈലേജ് കിട്ടുന്നില്ല. അതിന്റെ മേലെ ഇതിങ്ങനെ വണ്ടി ഇട്ട് മെല്ലെ നിരക്കി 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 അതിന്റെ പിന്നിൽ ഇപ്പൊ പെട്ടെന്ന് ആരെങ്കിലും വണ്ടി സഡനായി പിന്നില് വേറെ വണ്ടി വന്ന് കയറ്റും. അപ്പൊ വണ്ടി നാശായി. ഇത് വല്ലാത്ത അവസ്ഥയാണ്. നമ്മള് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോ നമ്മളെ ഇങ്ങനെ കൊല്ലാന്നുള്ളതാണ് ഈ പ്രൈവറ്റ് കമ്പനികൾ നോക്കണേ. 20 മിനിറ്റ് ഇപ്പൊ ഒരാ 1.5 മണിക്കൂറായി ഉണ്ടാവും. ഇപ്പൊ പെട്ടെന്ന് പോവാന്ന് വിചാരിച്ചിട്ട് കാശ് കൊടുക്കാൻ ഒന്നാവില്ല. അവര് വിടില്ല. ഫാസ്റ്റാഗ് സൂം ചെയ്ത് കാണിച്ചരാ. ഓക്കെ, അവിടെ ഇമ്മാതിരി തിരക്ക്. അവിടെയും മറ്റേ തൃശ്ശൂർ പൂരത്തിന്റെ കുറ്റി വെച്ച പോലെയാ. ഇതിപ്പോ നമ്മള് മനുഷ്യനാണ്. പെട്ടെന്ന് ഇപ്പോ വണ്ടിക്ക് എന്തെങ്കിലും ജാം ഉണ്ടായ അപ്പോ വേറെ വണ്ടി ഒന്ന് പിന്നീ കയറ്റും. നോക്കിയേ തിരക്ക് നോക്കിയേ. ഇതൊന്നും അനുവദിക്കാൻ പറ്റുന്ന കാര്യല്ല. നമ്മളതിന്റെ ഉള്ളിലേക്ക് എത്തി. ഉള്ളിലേക്ക് എത്തിയിട്ട് ഇപ്പൊ ഒരു 5 മിനിറ്റ് പോരാ, ഒരു 10 മിനിറ്റിന്റെ മേലെ ഉണ്ടാവും. എന്നിട്ടും അത് തുറന്നിട്ടില്ല. ഇതില് എഴുതിയാക്കണത് പെട്ടെന്ന് തുറക്കും നോക്കിയാ, പക്ഷെ തുറക്കുന്നൊന്നും കാണാനില്ല. ഇത്
അത് ഭയങ്കര അരാജകത്വം തന്നെയാണ്. അരാജകത്വത്തിന്റെ അങ്ങേതന്നെ ആ ആൾക്കാരെ വെറുപ്പിക്കണ ഒരവസ്ഥകളിൽ കൂടിയാണ് നമ്മള് എല്ലാവരും തിരക്കുള്ളവരാണ്. ഇതിപ്പോ പെട്ടെന്ന് ഇപ്പൊ ഒരു മന്ത്രിയോ അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ പെട്ടെന്ന് പോവാം, അവർക്ക് അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല. എത്ര നേരായി നാല് വണ്ടി കൂടുതൽ ഇടാൻ പാടില്ല. ആരും പ്രതികരിക്കാത്തോണ്ടോ എന്തിനാ പ്രതികരിക്കണ ഒരു തലമുറ വരും ചേച്ചിയേ. ടോള് വാങ്ങിച്ചിട്ടാണ് ഈ റോഡ് നോക്കി, റോഡ് എന്ത് ഇത് എന്തിനാ അടച്ചിട്ടാ നോക്കി, അപ്പുറത്ത് തിരക്ക് കണ്ടോ നിങ്ങളെ തിരക്ക് കാണണം. ഒരു കിലോമീറ്റർ അധികം ഇത്ര തിരക്ക്. ഇത് മറ്റേ നമ്മളെ ശോഭാ സിറ്റിയില് ബ്ലോക്ക് ഉണ്ടാവില്ലേ അതിനെക്കാട്ടും കഷ്ടം. അത് പിന്നെ റോഡ് നന്നാക്കാനാ വിചാരിക്കാം, ഇത് വെറുതെ ആൾക്കാരെ പിഴിയാനായിട്ട് ഇത്ര അധികം തിരക്ക് ഉണ്ടാക്കണത്. ഇനി റോഡിന്റെ അവസ്ഥ നോക്കിക്കോ, റോഡ് കുഴി ഫുള്ള് ടയറ് നാശാവുക. ഇത്ര കാശ് എടുത്തിട്ട് വെറുതെ പോണതല്ലോ, കാശ് എടുത്തിട്ടല്ലേ നമ്മളൊക്കെ പോണേ. 75 രൂപ ആ ഒരു വട്ടം പോവാണെങ്കി തിരിച്ചു വരാണെങ്കിൽ വീണ്ടും 75 കൊടുക്കണം. അത് ഭയങ്കര അരാജകത്വത്തിന്റെ ഒരു കൊള്ളയാണ്. കൊള്ള പ്രൈവറ്റുകാരുടെ കൊള്ളാണ്, പ്രൈവറ്റുകാരുടെ കൊള്ളയാണ് കൊള്ള സംഘങ്ങള്.